ഫ്രണ്ട്സ്, എല്ലാവർക്കും ദീപു മാസ്റ്റർ ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എലമെന്റ്സ് വെൽനസ് എന്ന ബ്രാൻഡിലെ കഫ്നിൽ എന്ന പ്രോഡക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ പ്രോഡക്റ്റിന്റെ റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിനടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ വീഡിയോയുടെ അവസാനം വരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഇനി സംശയമോ മറ്റെന്തെങ്കിലും കാര്യമോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഒരിക്കൽ കൂടി വെൽക്കം ബാക്ക് ദീപു മാസ്റ്റർ ബ്ലോഗ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എലമെന്റ്സ് വെൽനസ് എന്ന ബ്രാൻഡിലെ കഫ്നിൽ എന്ന പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ചില കാലാവസ്ഥാ മാറ്റം കാരണം നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതകൾ വന്നേക്കാം. എന്നാൽ ഏത് കാലാവസ്ഥയിലും വരാൻ സാധ്യതയുള്ള ഒരു അസ്വസ്ഥതയാണ് ജലദോഷം, കഫക്കെട്ട് പോലെയുള്ളത്. ഇത് സാധാരണ മിക്ക ആളുകൾക്കും വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത് മാറാൻ വേണ്ടി നമ്മൾ കഫ് സിറപ്പുകൾ ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള സിറപ്പുകൾ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് കഫം പുറത്തു പോയിട്ട് ബാക്കി അവിടെ തന്നെ അടങ്ങിക്കിടക്കും. എന്നാൽ പിന്നീട് ആ കഫം വീണ്ടും ആക്റ്റീവായി വരാൻ സാധ്യതയുണ്ട്. ഇനി ചില കഫ് സിറപ്പുകളിൽ സ്റ്റീറോയിഡിന്റെയും ആൽക്കഹോളിന്റെയും കണ്ടന്റ് വളരെ കൂടുതലാണ്. അത് എല്ലാ സിറപ്പുകളിലുമല്ല, ചിലതിലാണ് അങ്ങനെ വരുന്നത്. അത് അമിതമായി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു മയക്കം വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന നമുക്ക് കുട്ടികളുടെ കാര്യം തന്നെ എടുക്കാം. കുട്ടികൾക്ക് ജലദോഷവും കഫക്കെട്ടും ഒക്കെ വരുമ്പോൾ അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല. അവർക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. എന്നാൽ ഇതുപോലുള്ള സിറപ്പുകൾ അവർ ഉപയോഗിക്കുമ്പോൾ ഒരു 10 മുതൽ 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ആ കുട്ടികൾ ഉറങ്ങുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇത് ശരിക്കും ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എലമെന്റ്സ് വെൽനസ് എന്ന ബ്രാൻഡിലെ കഫ്നിൽ എന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഇതാണ് ആ പ്രോഡക്റ്റ്, കഫ്നിൽ. ഈ പ്രോഡക്റ്റ് ശരിക്കും ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അത് നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? അത് വളരെ സിമ്പിളാണ്. ഒരു പ്രോഡക്റ്റിന്റെ എവിടെയെങ്കിലും നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ സിമ്പിൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന കഫ്നിൽ എന്ന പ്രോഡക്റ്റിന് ആ സിമ്പിൾ ഉണ്ട്. കണ്ടോ? ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള ആ സിമ്പിൾ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാത്തരം ചുമയ്ക്കെതിരെയും ഉപയോഗിക്കാൻ കഴിയുന്ന സുരക്ഷിതവും ശക്തവുമായ ആയുർവേദ പ്രോഡക്റ്റാണ് ഇത്. ഈ പ്രോഡക്റ്റ് ജലദോഷത്തിനെതിരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇനി ഈ പ്രോഡക്റ്റ് ഡയബറ്റിക് പേഷ്യൻസിനും ഉപയോഗിക്കാൻ കഴിയും. ഇനി അലർജിക്കെതിരെ പോരാടുന്നതിനും ആശ്വാസം നൽകുന്നതിനും വളരെ ഫലപ്രദമായ ആടലോടകം, തുളസി, വനസ്പ, കണ്ടക്കാരി ചുണ്ട തുടങ്ങിയ അമൂല്യമായ ആയുർവേദ മൂലികകൾ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ കഫ്നിൽ. സൈഡ് എഫക്ട്സ് ഇല്ലാത്ത തികച്ചും സുരക്ഷിതമായ ഈ ആയുർവേദ കഫ് സിറപ്പ് പുതിനയുടെ ടേസ്റ്റ് ഉള്ളത് ഉപയോഗിക്കുന്ന ആളിന് മയക്കമുണ്ടാകാതെ ചുമ കുറയ്ക്കാൻ സഹായിക്കുകയും കഫത്തിന്റെ അളവ് കുറയ്ക്കുകയും കൂടാതെ ജലദോഷം പൂർണ്ണമായും മാറാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ കഫ്നിൽ. ഇനി എന്തൊക്കെയാണ് ഈ കഫ്നിലിന്റെ പ്രയോജനങ്ങൾ? ഈ പ്രോഡക്റ്റ് എല്ലാതരം ചുമയ്ക്കും ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അണുബാധക്കെതിരെ പോരാടി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇനി CNS, അതായത് സെൻട്രൽ നെർവ് സിസ്റ്റം, കേന്ദ്ര നാഡീ വ്യവസ്ഥ, അവയെ ദോഷകരമായി ബാധിക്കുകയോ മയക്കമുണ്ടാക്കുകയോ ഇല്ല. അതായത് ഇതിൽ സ്റ്റെറോയിഡിന്റെയും ആൽക്കഹോളിന്റെയും കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മധുരമുണ്ടെങ്കിലും ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ കഴിയും. ഇത് കുട്ടികളിൽ കൊടുക്കാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
അത് നല്ല പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പ്രോഡക്റ്റ് വരണ്ട അണുബാധയുള്ള തൊണ്ടയ്ക്ക് ഉപയോഗിക്കരുത്. വരണ്ട ചുമയ്ക്ക് അനുയോജ്യമല്ല എന്ന് പറയുന്നതിന്റെ കാരണം ഇത് പ്രഷർ മരുന്നുകളുടെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. ഇനി TB മൂലമുള്ള ചുമയ്ക്കും ന്യൂമോണിയ ഉള്ളവർക്കും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കരുത്. ഇനി 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കരുത്. ഇനി മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുള്ള 65 വയസ്സിന് മുകളിലുള്ളവർക്കും ഈ പ്രോഡക്റ്റ് കൊടുക്കരുത്. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി പ്രധാന ചേരുവകൾ എന്ന് പറയുന്നത് തുളസി, ആടലോടകം, ചിറ്റരത്ത, ഇരട്ടിമധുരം, തിപ്പലി, വനസ്പ, കണ്ടക്കാരി ചുണ്ട, കച്ചോരം, പുതിന എന്നിവയൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് ഈ കഫ്നിൽ എന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് മിസ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടോ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലോ മെസ്സേജ് അയക്കാം. ഇനി എൻ്റെ വാട്സാപ്പ് നമ്പറും വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ഇടുകയാണെങ്കിൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു.